ഇന്ന് ഞാൻ നമുക്ക് ചെറുതായിട്ട് ത്രോട്ട് പെയിൻ ഉണ്ടാകുമ്പോൾ അതിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ 2 റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി കുറച്ചധികം ഉണ്ടെങ്കിൽ നല്ലത് തന്നെ. അതുപോലെ തന്നെ കുരുമുളകും നല്ല എരിവുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ വരുമ്പോൾ കുരുമുളക് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ തേൻ 1 സ്പൂണോളം വേണം. അത് നല്ലോണം മിക്സ് ചെയ്യണം. കുഞ്ഞുങ്ങൾക്ക് കുരുമുളക് കുറച്ച് കൽക്കണ്ടം കൂടി ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. മിക്സ് ചെയ്തിട്ട് അങ്ങനെ തന്നെ നമ്മൾ ആ സ്പൂണിൽ കഴിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല. അതപ്പോൾ പതുക്കെ ഈ നമ്മുടെ തൊണ്ടയിൽ ഇങ്ങനെ കുറച്ച് നേരം വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ കഴിക്കുക. രണ്ടാമത്തെന്ന് പറയുമ്പോൾ ഇഞ്ചി ഇടിച്ച് പിഴിഞ്ഞ് നമ്മൾ ജ്യൂസാക്കി വെക്കുക. അതും ഈ പറഞ്ഞ പോലെ മഞ്ഞൾപ്പൊടി, കുരുമുളക്, തേനിട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഈ 2 റെസിപ്പിയും ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് തൊണ്ടവേദന എടുക്കുമ്പോൾ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് യൂസ് ചെയ്തിട്ട് അഭിപ്രായം പറയണം. താങ്ക് യു ഫോർ വാച്ചിങ്.